സോ ഇന്ന് പുതിയൊരു സംഭവം ട്രൈ ചെയ്യുന്നതിന് ഓൺലി 65p പോപ്കോൺ സ്റ്റാർ മൈക്രോവേവ് പോപ്കോൺ എന്നാണ് അടിച്ചേക്കുന്നത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യാം. അപ്പോൾ 2 വെറൈറ്റി സ്വീറ്റ് ആൻഡ് സോൾട്ടഡ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം സ്വീറ്റ് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അതെടുക്ക്. പോപ്കോൺ പ്രഗ്നന്റ് ആയെന്ന് പറയാൻ നൈസ്. പോപ്കോൺ പ്രഗ്നന്റ് ആയിട്ടുണ്ട്. ഓ ഇറ്റ്സ് ഹോട്ട്. ഹോട്ടാണ്. Sweet popcorn ready. So this is two. ഞാൻ കഴിച്ചു നോക്കട്ടെ കേട്ടോ. It's a bed. നൈസ് ആയില്ലേ?